പ്രത്യേക ഒരു ഭംഗിയാണ് കാണാനെന്നുള്ളൂ. പിന്നെ കഴിക്കാനും നല്ലൊരു ടേസ്റ്റ് ഉണ്ട്. സേമിയയുടെ ആ ക്രിസ്പിനെസ്സിന് നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. എല്ലാം കൂടി ആകുമ്പോൾ പപ്പടത്തിൻ്റെ ക്രിസ്പിയും ഒക്കെ. ഇപ്പോൾ ഈ ഒരു സ്നാക്ക് ഉണ്ടാക്കുകയാണെങ്കിൽ ശ്രദ്ധിക്കാനുള്ള ഒരു കാര്യം എന്ന് വെച്ചാൽ ഇത് ഫ്രൈ ചെയ്ത ഉടനെ തന്നെ ചൂടാറുന്നതിന് മുമ്പ് തന്നെ കഴിക്കണം. ചൂടാറിക്കഴിഞ്ഞാൽ മുകളിലുള്ളത് പപ്പടമാണല്ലോ, പപ്പടം തണുത്താൽ എങ്ങനെ ഉണ്ടാവും, ആ ഒരു ഇതായിരിക്കും. ടേസ്റ്റ് ഇല്ല എന്നല്ല, പക്ഷേ ഈ ചൂടോട് കൂടി കഴിക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. ആ പപ്പടത്തിൻ്റെ ആ ക്രിസ്പിയും എല്ലാം കൂടി ആകുമ്പോൾ നല്ലൊരു പ്രത്യേക ടേസ്റ്റാണ്. അപ്പോൾ നമുക്ക് ഇഫ്താറിൻ്റെ സമയത്ത് ഉണ്ടാക്കുകയാണെങ്കിൽ ഒരു ബാങ്ക് കൊടുക്കുന്നതിൻ്റെ ഒരു 10 മിനിറ്റ് മുമ്പായിട്ട് ഫ്രൈ ചെയ്താൽ മതി കേട്ടോ. കാരണം എന്ന് വെച്ചാൽ ആ ചൂടോട് കൂടി കഴിക്കുമ്പോഴാണ് ഒരു നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ അത് മാത്രം ഒന്ന് ശ്രദ്ധിച്ചാൽ മതി, വേറെ ഒന്നും ശ്രദ്ധിക്കാതെ നമുക്ക് ഇതുപോലെയൊക്കെ റെഡിയാക്കി വെച്ചാൽ മതി. ഫ്രൈ ചെയ്യൽ മാത്രം ലാസ്റ്റിക്ക് ചെയ്താൽ മതി. നല്ല ടേസ്റ്റുള്ള സ്നാക്ക് നമുക്ക് എളുപ്പത്തിൽ റെഡിയാക്കി എടുക്കാനും പറ്റും. നമുക്ക് കട്ട്ലറ്റിനൊക്കെ ഉണ്ടാക്കി വെച്ചതുണ്ടെങ്കിൽ കൂട്ടുണ്ടെങ്കിൽ അത് ഇതിൻ്റെ ഉള്ളിൽ ഫില്ല് ചെയ്തിട്ട് മൈദ കലക്കിയ മാവിലൊന്ന് മുക്കി സേമിയയിലോ അല്ലെങ്കിൽ കോൺഫ്ലേക്സ് പൊടിച്ചതിലോ അല്ലെങ്കിൽ ബ്രെഡ് പൊടിയിലോ ഒക്കെ ഒന്ന് ഡിപ്പ് ചെയ്തിട്ട്